ഇന്ന് നമ്മുടെ ഷീലൂസ് കിച്ചണിൽ തയ്യാറാക്കാൻ പോകുന്നത് ഇഷ്ടമാണ്. അത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും വെള്ളയപ്പം, പാലപ്പം, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പട്ടാണി എടുത്തിട്ടുണ്ട്, ഉണക്കപ്പട്ടാണിയാണ്. അത് 4 മണിക്കൂർ വെള്ളത്തിൽ സോക്കി ഇത് വെച്ച് കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചപ്പട്ടാണിയും ഉപയോഗിക്കാം. ഒരു 12 ബീൻസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസില് സവാള എടുത്തിരിക്കുന്നു. 3 തണ്ട് കറിവേപ്പില, 2 ക്യാരറ്റ് ഈ ഒരു സൈസില്, ഇഞ്ചി 1 കഷ്ണം, 5 പച്ചമുളക്, ഈ ഒരു ഉരുളക്കിഴങ്ങും ആണ് എടുത്തിരിക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങ് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തൊലി കളയാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വന്നിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും അരിഞ്ഞ് ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്നു. ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില ഇതെല്ലാം ഒരു പാത്രത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഇടത്തരം തേങ്ങയുടെ പകുതി തേങ്ങയും കൂടെ വേണം. ഇത് അരച്ച് പിഴിഞ്ഞ് തലപ്പാലും രണ്ടാം പാലും ആയിട്ട് മാറ്റിവെക്കണം. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ഇതിനകത്തേക്ക് ഇടാം. ഇതിലേക്ക് 1 നുള്ള് ഉപ്പിട്ട് ഒന്ന് വഴറ്റാം. ഒരു പരുവത്തിന് മൂട്ടാൽ മതിയാവും. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും കൂടെ ചേർക്കാം. നല്ല കളർഫുള്ളായിട്ടുള്ള കറിയാണ്. നമ്മുടെ പട്ടാണിയും കൂടെ ചേർക്കാം. ML പാത്രത്തിലാണ് വെള്ളമൊഴിച്ചിരിക്കുന്നത്. നമ്മളൊരു 350 ml വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ആവി വന്നു കഴിഞ്ഞതിന് ശേഷം 3 വിസിൽ വരെ നമുക്കിത് വേവിക്കാം. അപ്പം നമുക്കൊന്ന് ഇതൊന്ന് ഉടച്ചെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിൻ്റെ 2ാം പാല് ഇതിലേക്ക് ഒഴിക്കാം. അപ്പം ഈ ഒരു ബൗളിന് നിറച്ചുമാണ് 2ാം പാൽ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തിളയ്ക്കരുത്. ചെറുതായിട്ട് ഇങ്ങനെ അതിൻ്റെ ബബിൾസൊക്കെ ഇങ്ങനെ പൊങ്ങുന്ന സമയം നമ്മളത് ഓഫ് ചെയ്യണം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. തീ സിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതൊന്ന് അനന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ താഴെ ഗരം മസാലപ്പൊടി ചേർക്കാം. അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അരച്ച് ഇതിനകത്ത് ചേർക്കാം. നല്ലതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അവസാനമായി ചേർക്കേണ്ടത് തലപ്പാലാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മളിത് തീ ഓഫ് ചെയ്യാം.